Hi children, let's take away എന്ന പാഠഭാഗത്തിലെ കഴിഞ്ഞ വീഡിയോയിലെ ചെയ്ത പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു എന്ന് കരുതുന്നു. ഇനി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുള്ള അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ പ്രവർത്തനം സ്റ്റോറി ബുക്ക് എന്നാണ്, കഥാപുസ്തകം. അമ്മു ബോട്ട് എ സ്റ്റോറി ബുക്ക് ഫ്രം ദ സ്റ്റോർ. അമ്മു ബുക്ക് സ്റ്റാളിൽ നിന്ന് എന്ത് വാങ്ങി? ഒരു കഥാപുസ്തകം, സ്റ്റോറി ബുക്ക് വാങ്ങി. ഐ ഹാവ് റുപ്പീസ് 750. നൗ ഐ ഹാവ് ഓൺലി റുപ്പീസ് 505. അമ്മുവിൻ്റെ കയ്യിൽ 750 രൂപയുണ്ടായിരുന്നു, ഇപ്പോൾ എത്ര രൂപയായി? 505 രൂപയായി. വാട്ട് ഷുഡ് ബി ആഡഡ് ടു 505 ടു മേക്ക് 750? 505 കൂടെ എത്ര കൂട്ടിയാലാണ് 750 ആകുക? ഇൻസ്റ്റെഡ് ഓഫ് 505, വാട്ട് ഇഫ് ഇറ്റ് ഈസ് 500? 505 പകരം 500 ആയാലോ? 505 പകരം 500 ആയാൽ നമുക്ക് എത്രയായിരിക്കും? എന്ത് ചെയ്യണം? 750 മൈനസ് 500 അല്ലേ, 750 നിന്ന് 500 മൈനസ് ചെയ്യുന്നു. അപ്പം 0 0 0 ഇറക്കിയിടുന്നു, 5 ഇറക്കിയിടുന്നു, 5 7 2 250 ആണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ 750 നിന്ന് 505 ഇങ്ങനെയാണ് നമ്മൾ കുറയ്ക്കുന്നതെങ്കിൽ എത്രയായിരിക്കും? 0 നിന്ന് 5 മൈനസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ 5 10 നിന്ന് 1 കടം കൊടുത്തു, ഇപ്പോൾ ഇവിടെ ഒരു 10 ആയി അല്ലേ. 5 10 5, ഇവിടെ ബാക്കി 1 10 ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ 4 10 ഉള്ളു. അപ്പോൾ 4 ഇറക്കിയിടുന്നു, 5 7 2 245 അല്ലേ കറക്റ്റ് ആൻസർ. അപ്പോൾ അമ്മ വാങ്ങിച്ച സ്റ്റോറി ബുക്കിൻ്റെ വില എത്രയായിരിക്കും? വാട്ട് ഈസ് ദ കോസ്റ്റ് ഓഫ് അമ്മു സ്റ്റോറി ബുക്ക്? അമ്മുവിൻ്റെ കഥാപുസ്തകത്തിൻ്റെ വില എന്താണ്? അമ്മു ഗേവ് 250 റുപ്പീസ് ടു ഹെർ മദർ. അമ്മു 250 രൂപ ആർക്ക് കൊടുത്തു? അമ്മയ്ക്ക് കൊടുത്തു. ഷീ ബോട്ട് എ ഹാൻഡ് ബാഗ്. അമ്മ എന്ത് വാങ്ങി? അമ്മ ഒരു ബാഗ് വാങ്ങി. വാട്ട് റിമൈൻ വിത്ത് അമ്മു? അമ്മുവിൻ്റെ കയ്യിൽ ഇനി എത്ര രൂപയുണ്ട്? അപ്പം നമ്മളെങ്ങനെ എഴുതും? കോസ്റ്റ് ഓഫ് അമ്മു സ്റ്റോറി ബുക്ക്. അമ്മുവിൻ്റെ സ്റ്റോറി ബുക്കിൻ്റെ വില എത്രയാണ്? 245. ടു മദർ, അമ്മയ്ക്ക് കൊടുത്തത് എത്ര രൂപയാണ്? 250. റിമെയിൻ വിത്ത് അമ്മു, അമ്മുവിൻ്റെ കയ്യിൽ ശേഷിക്കുന്നത് എത്രയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ എന്തു ചെയ്യണം? ആകെയുണ്ടായിരുന്ന 505 നിന്ന് 250 രൂപ ബാഗിൻ്റെ വില കുറയ്ക്കണം അല്ലേ. അപ്പോൾ 505 മൈനസ് 250 എത്ര കിട്ടും? 50. അപ്പോൾ 5 നമ്മൾ ഇറക്കിയിടുന്നു, 0 നിന്ന് 5 കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ വാങ്ങിച്ചു, ഇവിടെ 10 ആക്കി അല്ലേ. 5 10 ആവാൻ 5 വേണം, ബാക്കി ഇവിടെ 4 ഉണ്ടാവും. ഇവിടേക്ക് 1 കൊടുത്ത കാരണം 5 നിന്ന് 1 പോയി 4 ഉള്ളൂ അല്ലേ. 4 നിന്നാണ് 2 കുറയ്ക്കേണ്ടത്. അപ്പോൾ എത്ര കിട്ടും? 255. എത്ര രൂപ അമ്മുവിൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്? 255 ആണ് ഉള്ളത്. ഇനി ടു ദ ബാങ്ക് എന്നുള്ള പ്രവർത്തനമാണ്. എന്താണ് പറയുന്നത്? ദർ വാസ് 952 റുപ്പീസ് ഇൻ ദ അക്കൗണ്ട്. പാസ്ബുക്കിൽ 952 രൂപ ഉണ്ടായിരുന്നു. നൗ ഇറ്റ് ഈസ് ഓൺലി 227. ഇപ്പോൾ എത്ര രൂപയുള്ളൂ? 227 രൂപയായി. വാട്ട് എമൗണ്ട് ഡിഡ് അമ്മൂസ് മദർ വിത്ത്ഡ്രോ ഫ്രം ദ ബാങ്ക്? അമ്മുവിൻ്റെ അമ്മ ബാങ്കിൽ നിന്ന് എത്ര രൂപ പിൻവലിച്ചിട്ടുണ്ടാകുമെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആദ്യം അക്കൗണ്ടിലുണ്ടായിരുന്നവ എത്രയാണ്? പ്രീവിയസ് എമൗണ്ട് ഇൻ ദ അക്കൗണ്ട് 952 രൂപ, 952 റുപ്പീസ്. എമൗണ്ട് ആഫ്റ്റർ വിത്ത്ഡ്രോയിങ് ദ മണി എന്താണ് പറയുന്നത്? ബാങ്കിൽ നിന്ന് പിൻവലിച്ചതിന് ശേഷമുള്ള തുക എത്രയാണ്? 227, 227 രൂപ. എമൗണ്ട് വിത്ത്ഡ്രോവൺ, അപ്പോൾ എത്ര രൂപ പിൻവലിച്ചു എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. അപ്പോൾ എന്ത് ചെയ്യണം? 952 നിന്ന് 227 കുറയ്ക്കണം, മൈനസ് ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും നമുക്ക്? 725 റുപ്പീസ് ആണ് പിൻവലിച്ചത്. അടുത്ത പ്രവർത്തനം നോക്കാം. ഇൻ ദ റൈസ് ഷോപ്പ്, അമ്മൂസ് ഫാദർ വെന്റ് ടു ദ സ്റ്റോർ ടു പർച്ചേസ് റൈസ്. എന്താണ് പറയുന്നത്? അമ്മുവിൻ്റെ അച്ഛൻ അരി വാങ്ങാനായിട്ട് കടയിൽ പോയി. എന്തുണ്ടായി? 25 kilo റൈസ് കോസ് റുപ്പീസ് 900. ഐ ഹാവ് ഓൺലി റുപ്പീസ് 763 വിത്ത് മീ. 25 kilo അരിക്ക് 900 രൂപയാണ്. പക്ഷേ അച്ഛൻ്റെ കയ്യിൽ എത്ര രൂപയാണുള്ളത്? 763 രൂപ.
അമ്മൂസ് ബ്രദർ ഗേവ് ഹിം ദ ബാലൻസ് എമൗണ്ട് ബാക്കി ആരാണ് കൊടുത്തത് അമ്മുവിൻ്റെ ചേട്ടൻ കൊടുത്തു വാട്ട് എമൗണ്ട് ഡിഡ് ഹർ ബ്രദർ ഗേവ് എത്ര രൂപയാണ് ചേട്ടൻ കൊടുത്തത് എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അപ്പോൾ അരിയുടെ വില എത്രയാണ് 25 kilo അരിക്ക് എത്ര രൂപയാണ് 900 എമൗണ്ട് വിത്ത് ഹിം അദ്ദേഹത്തിൻ്റെ കയ്യിൽ എത്ര രൂപയാണുള്ളത് 763 763 എമൗണ്ട് ദാറ്റ് അമ്മൂസ് ബ്രദർ ഗേവ് ബ്രദർ കൊടുത്ത തുക കാണാൻ നമ്മൾ എന്ത് ചെയ്യണം അപ്പോൾ ഈ 900 നിന്ന് 763 മൈനസ് ചെയ്യണം അപ്പോൾ എത്ര കിട്ടും 137 137 rupees ആണ് അമ്മൂൻ്റെ ബ്രദർ കൊടുത്തതെന്ന് നമുക്ക് കാണാം അടുത്ത പ്രവർത്തനം ക്രിക്കറ്റ് എന്നുള്ളൊരു പ്രവർത്തനമാണ് അമ്മു ഈസ് വാച്ചിങ് ക്രിക്കറ്റ് അമ്മു ക്രിക്കറ്റ് കളി കാണുകയാണ് എന്തുണ്ടായി ഓ ഇറ്റ്സ് റെയിനിങ് ഇന്ത്യ കുഡ് സ്കോർ 160 runs ആൻഡ് ശ്രീലങ്ക സ്കോർ 250 runs ഇപ്പോൾ എന്താണ് പറയണത് ഷോ മഴ പെയ്തു ഇന്ത്യ 160 runs എടുത്തുള്ളൂ ശ്രീലങ്കയോ ശ്രീലങ്ക 250 runs എടുത്തു ഹൗ മെനി റൺസ് മോർ ഡസ് ഇന്ത്യ നീഡ് ടു റീച്ച് ശ്രീലങ്ക സ്കോർ ഇന്ത്യക്ക് ശ്രീലങ്കയ്ക്കൊപ്പം എത്താൻ എത്ര റൺസ് കൂടി വേണം എന്ത് ചെയ്യാം ഇഫ് വി സബ്സ്ട്രാക്ട് 60 runs ഫ്രം 25 runs വാട്ട് വിൽ ബി ഗെറ്റ് 25 10 നിന്ന് 16 10 കുറച്ചാലോ അപ്പോൾ എത്ര കിട്ടും നമുക്ക് 25 10 എന്നാണ് 250 നിന്ന് 160 മൈനസ് ചെയ്യാണ് അപ്പോൾ എത്ര കിട്ടും നമുക്ക് 90 അല്ലേ അപ്പോൾ എത്ര റൺസ് കൂടി വേണം 90 runs എന്ന് നമുക്ക് കാണാം അടുത്ത പ്രവർത്തനം എന്താണ് ഇനി വൺ ഡേ ക്രിക്കറ്റ് മാച്ച് ഇന്ത്യ സ്കോർ 243 runs ദ ഓപ്പോസിറ്റ് ടീം കുഡ് സ്കോർ ഓൺലി 193 runs ഹൗ മെനി മോർ റൺ ഡിഡ് ഇന്ത്യ സ്കോർ ഏകദിന മത്സരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം 243 runs എടുത്തു എതിർ ടീമിന് 198 runs എടുക്കാനേ കഴിഞ്ഞുള്ളൂ ഇന്ത്യ എത്ര റൺസ് അധികം നേടി എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അപ്പോൾ ഇന്ത്യ നേടിയത് എത്ര റൺസാണ് 243 ഓപ്പോസിറ്റ് ടീം നേടിയതോ 193 മോർ റൺസ് ഇന്ത്യ സ്കോർ ഇന്ത്യ അധികം നേടിയ റൺസ് കാണാൻ എന്ത് ചെയ്യണം 243 നിന്ന് 193 കുറയ്ക്കണം അപ്പോൾ എത്ര കിട്ടും 50 എന്ന് കിട്ടും 50 runs ആണ് ഇന്ത്യ അധികം നേടിയത് ഓക്കെ താങ്ക് യു